to my channel. It's me Shamseera. ഇന്നിപ്പോൾ ഇതാ ഞങ്ങൾ ഉച്ചക്ക് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഇങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കുന്ന സമയത്ത് വിചാരിച്ചു ഏതായാലും ഒരു വാട്ടർഫോൾ പോകാമെന്ന്. ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു വാട്ടർഫോളാണ് ഏഴരക്കുണ്ട് വാട്ടർഫോൾ. ഏകദേശം 1 hour ഒക്കെ ഉണ്ട് യാത്ര. അപ്പോൾ ഞങ്ങൾ ഇന്ന് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഗൈസ് ഞങ്ങളിവിടെ ഏഴരക്കുണ്ടെത്തി. ഇവിടെ പാർക്കിങ്ങിന് വേണ്ടി മുകളിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മാച്ചും പപ്പയും കൂടെ താഴെ പോയിട്ട് ഹെൽമെറ്റൊക്കെ വെക്കാനുള്ള സൗകര്യം നോക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഹെൽമെറ്റ് എടുത്ത് നടക്കൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. 3 ആളെ ഹെൽമെറ്റ് കൊടുത്ത് നടക്കണം. അപ്പോൾ ഇവിടെ ഒരുപാട് വണ്ടികളൊന്നും ഇല്ല, കാരണം ഒരുപാട് ലേറ്റ് ആയി ഇന്ന്. പിന്നെ ഏകദേശം 5 o'clock ആയി, 6 o'clock വരെ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ട് ഇവിടെ എത്താനും കുറച്ച് ലേറ്റായി. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് റൂട്ടിനും കുറച്ച് ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ താഴോട്ടേക്ക് പോയിട്ട് അവരായിട്ട് ജോയിൻ ചെയ്യട്ടെ. എന്നിട്ട് ബാക്കി കഥകളെല്ലാം അവിടെ പോയിട്ട്. അപ്പോൾ ഗൈസ് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അകത്തോട്ടേക്ക് കയറി. ടിക്കറ്റിന് എത്ര റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു? ഒരാൾക്ക് 100 രൂപയാണ്. അപ്പോൾ 3 ആൾക്കാർക്ക് 300 രൂപയായി. അപ്പോൾ ഇതാ ഇനി ഇവിടുന്ന് കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ ഇത് സൈഡിലൊക്കെ മുളകളൊക്കെ വെച്ചുകൊണ്ട് നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുണ്ട്. അല്ല ഇവിടെ വരുമ്പോഴും നല്ല തണുപ്പില്ലേ? പെട്ടെന്ന് നടക്കാം, 6 മണി വരെ ഉള്ളൂ. കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കാണ് ക്ഷീണം പിടിച്ചല്ലേ? ഷെറൂടെ സൈഡായി എല്ലാ കാപ്പാക്കുറ്റിയെല്ലാം പോയി. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി 2 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഉരുണ്ട് 3 മണിയാക്കി. ഇപ്പൊ ഇവിടുന്ന് ഓട്ടായി. ഇവര് പറഞ്ഞ 6 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചിറങ്ങണം. ഇപ്പൊ സമയം 5. അല്ലെങ്കിൽ പിന്നെ ജീപ്പിൽ വരേണ്ടി വരും അല്ലേ? എല്ലാം മുകളിൽ പോയിട്ട് ജീപ്പിൽ വരണം അവര് പറഞ്ഞത്. പക്ഷെ സൂപ്പറാണ് സ്ഥലം, അടിപൊളി സ്ഥലമാണ്. ഇവിടെ സൈഡിലൊക്കെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കണ്ണൂരാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കണ്ണൂർ ആണെങ്കിലും കണ്ണൂർക്ക് ഇറങ്ങാണ്ടാണ് നമ്മൾ പുറത്തെല്ലാം ഇറങ്ങിയത്. ഇതുപോലത്തെ സ്ഥലേ ശരിക്കും പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വരാൻ പറ്റിയില്ല. ഇവിടെ ശ്രദ്ധിച്ച് കയറണം, കാരണം മുകളിൽ നിന്ന് വെള്ളം വരുന്നോണ്ട് സൈഡ് ഭാഗമൊക്കെ സ്ലിപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഞാനിത് ക്യാമറയിൽ നോക്കുന്ന അതിനിടയിൽ നടക്കുകയും ചെയ്തിട്ടുണ്ട്. വീണിട്ടുണ്ടെങ്കിൽ നല്ല ചീത്ത കിട്ടും ഷിറുവിൻ്റെ കയ്യിൽ നിന്ന്. എന്നുവെച്ചാൽ നേരത്തെ പറയുന്നുണ്ട് ശ്രദ്ധിച്ച് നടക്കണം. പിന്നെ ഇപ്പോൾ വ്ളോഗ് ചെയ്യാല്ലേ, അതുകൊണ്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഈ സൈഡ് കണ്ട ഇങ്ങനെ പിടിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പിടിച്ച് സാവധാനം കയറിയാൽ മതി. ഈ ഏഴരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തിന് എന്തോ ഒരു നിർവചനം ഷിറു പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഏഴരക്കുണ്ട് എന്നുള്ള പേര് വരാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് വെള്ളം ഇങ്ങനെ ചാടി വീണെടുത്ത് 7 കുണ്ടുമാതിരിയുള്ള സ്ഥലം. കുണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുളം മാതിരി, അതും പിന്നെ ഒരു ചെറിയ കുളം, 7 വലിയ കുളവും ഒരു ചെറിയ കുളവും. അങ്ങനെയാണ് ഇതിന് ഏഴരക്കുണ്ട് എന്നുള്ള പേര് വന്നത്. ഇതിനുള്ളിൽ പുലിയാൻ മറ്റുണ്ടാവോ? അപ്പോൾ ഇതിലൂടെ നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. 2 പേര് ക്ഷീണിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള സ്റ്റെപ്സ് ഒന്നും ഇല്ല. പാറ കരിങ്കല്ല് അല്ലേ? കരിങ്കല്ലല്ലേ ഷുറത്? കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെ പാകിയിട്ടുണ്ട്. അപ്പോൾ അത് ചവിട്ടി കയറണം. പിന്നെ പ്രഷർ ഷുഗറെല്ലാം ഉള്ളവരാണെങ്കിൽ ഇതെല്ലാം കയറി ഇറങ്ങുമ്പോഴേക്ക് അതെല്ലാം എവിടെയെങ്കിലും പോയി കിട്ടും. ഓക്കെ, ഇവിടെ ഒരു മരമുണ്ട്. അതിനെക്കുറിച്ച് നമ്മളെ ഇവിടെ ഉള്ളൊരു ചേച്ചി പറഞ്ഞുതരും. എനിക്ക് കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ പറഞ്ഞു ചേച്ചി. ഇത് മഴയത്തും വെയിലത്തും ഒരേപോലെ നിൽക്കുക കണ്ടില്ല, വേറെല്ലാം ഇതിന്റെ മുകളിലുള്ള ഇതൊരു നല്ല തണലുള്ള സ്ഥലമാണ്. നല്ല കാറ്റൊക്കെ അടിക്കും, നല്ല വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ അവിടെ നല്ല വെള്ളച്ചാട്ടമായിരിക്കും. ഇത് മഴ സമയത്താണല്ലേ നന്നായിട്ടുണ്ടാവും? മഴ സമയത്ത് വന്നാൽ നമുക്ക് വെള്ളച്ചാട്ടം കണ്ടിട്ട് പോവാം. വെള്ളത്തിലിറങ്ങാൻ വിടില്ല, നല്ല വെള്ളം. ഒരു നവംബറൊക്കെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിലിറങ്ങാം. എല്ലാ മുകളിൽ അന്നേരം ഇറക്കാൻ പറ്റില്ല, ചില കുഴികൾ തുറന്നു കൊടുക്കും. ഏറ്റവും ടോപ്പിൽ കുറച്ച് കൂടുതലായിരിക്കും. വേറെ ഇടവഴിക്ക് ഇറക്കി കൊടുക്കും. വേറെ നമുക്ക് മഴക്കാലത്ത് വന്നാലും ഈ സൈഡിൽ കൂടെ പോകാം. പിന്നെ സൈഡിലൊക്കെ പൂക്കളൊക്കെ കാണും, കല്ലേലൊക്കെ പറ്റി പല ഓണത്തിന്റെ ഒക്കെ സമയത്ത് വന്നാൽ നല്ല ഇഷ്ടം പോലെ പൂക്കൾ കാണും. പൂക്കളെല്ലാം കാണുന്ന വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ആ സമയത്ത് വരണം. ഇപ്പം വന്നാൽ നമുക്ക് ഏറ്റവും ടോപ്പിലെ വാട്ടർഫോൾസ് ഇല്ലേ, ഏറ്റവും ടോപ്പിലെ വാട്ടർഫോൾസിലാണ്. ഇനി ഒത്തിരി പോകാനുണ്ടോ? കുറച്ച് ദൂരമുണ്ട്. ഏഴരക്കുണ്ട് എന്ന് പറഞ്ഞാൽ പൈതൽമലയിൽ നിന്ന് വരുന്ന ഒരു ഇതാണ്, ചാലാന്നിത്. അത് നേരെ അവിടെ ഏഴരക്കുണ്ട് തന്നെയായിട്ടുണ്ട്. 3.5 എണ്ണത്തിൽ നമ്മൾ കാണുന്നില്ല. ഏറ്റവും ടോപ്പിൽ 3.5 എണ്ണത്തിനകത്ത് നിന്നാണ് വെള്ളം താഴോട്ട് ചാടുന്നത്, 4ാമത്തെ കുഴിയിലോട്ട്.
കുഴിയാണ്. വലിയ ഇങ്ങനെ വട്ടത്തിലുള്ള റൗണ്ടായിട്ട്. അന്നേരം അതിൻ്റെ അകത്തോട്ട് വീഴും. അന്നേരം ആ 3 മുകളിലുണ്ടെന്ന് പറയില്ലേ, അതിൻ്റെ അകത്തൊരു അരക്കുണ്ട്. അന്നേരം 3.5. നമ്മൾ താഴെ തൊട്ട് എണ്ണുമ്പോൾ 4 എണ്ണം. ആ 4 ഈ 3.5 കൂടെ കൂടിയാണ് 7.5. 7.5 കുണ്ട്. ചേച്ചി പേരെന്താ? എൻ്റെ പേര് സോണിയ. സോണിയ. ഓടിച്ചാടി നടന്നുകൊണ്ട് ഒരുപാട് വിയർത്ത്, പിന്നെ നല്ലോണം ദാഹിക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും കരുതിയിട്ടുണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവിടുന്ന് പുറത്തുനിന്നായിട്ട് വാങ്ങിക്കാൻ വെച്ചു. പക്ഷെ ഇവിടെ കടയൊന്നും കാണുന്നില്ല സ്റ്റാർട്ടിങ് പോയിന്റിൽ. അപ്പോൾ ഇനി ഇറങ്ങിയിട്ടാകുമ്പോൾ നോക്കണം. വെള്ളം ഇല്ലാതിരിക്കൂല, എല്ലാവർക്കും ദാഹിക്കുന്നത്, അതാ പ്രശ്നം. ഇനിയിപ്പോൾ 1-2 ദിവസം ജിമ്മിന് പോയിട്ടില്ലെങ്കിലൊന്നും പ്രശ്നമൊന്നുമില്ല. അത്രയും വിയർപ്പൊക്കെ പോയി. തൂക്കുപാലാണോ? ഹാങ്ങിങ് ബ്രിഡ്ജാണ്. 2 ഭാഗത്തും മുള ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകത ഇവിടുത്തെ ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ നല്ലൊരു കൂൾ ടെമ്പറേച്ചറാണ്. അപ്പോൾ ഇതാ ഞാനും തൂക്കുപാലത്തിൽ കയറി. അപ്പോൾ അപ്പുറത്തെ ഭാഗത്ത് നിന്നിട്ട് മാജി ഷുറും കൂടി ഇതിങ്ങനെ ആട്ടി കളിക്കാൻ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി. എനിക്ക് പേടിയൊന്നുമില്ല, അങ്ങനെ കൂടുതൽ ഹൈറ്റ് ഒന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കേണ്ട ആവശ്യം. അതല്ല, മറ്റേ ഡ്രൈ ഉണ്ട് ഇവിടെ. എന്താ തണുപ്പ്, എന്തുണ്ട്? അടിപൊളിയാ തണുപ്പല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഏഴരക്കുണ്ട് ഏറ്റവും ടോപ്പിലെത്തി. അപ്പോൾ ശരിക്കും 1 മണിക്കൂർ വേണം അവിടെ താഴേന്ന് മുകളിലേക്ക് നടന്നു വരാൻ വേണ്ടി. 1 മണിക്കൂർ. പിന്നെ ഇപ്പോൾ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടാണ്. ശരിക്കും 1.25 മണിക്കൂർ, 1.5 മണിക്കൂറൊക്കെ മതിയല്ലേ സാവധാനം നടന്ന് കയറുകയാണെങ്കിൽ. നമ്മളിപ്പോൾ ഫാസ്റ്റായിട്ട് കയറിയുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് മുഖമൊക്കെ കഴുകി. എന്ത് നല്ല തണുത്ത വെള്ളം എന്നറിയോ. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ കളിക്കണം. പക്ഷെ ഇന്ന് അത്രയും ലേറ്റായി. പിന്നെ നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ മാച്ചുവിന് നല്ല ആഗ്രഹമുണ്ട് കളിക്കണം എന്ന്. പക്ഷേ അവൻ ഇറങ്ങുന്നില്ല. ഇവൻ ഇവിടുന്ന് എന്നാ പരിപാടി എന്നറിയോ, അക്വേറിയത്തിൽ വെക്കാൻ വേണ്ടി കല്ല് പെറുക്കിയെടുക്കുന്നു. ഇതാ ഇവിടുന്ന് 2 എണ്ണം പെറുക്കി വെച്ചാൽ അത്രയും വലുത്തൊന്നും വേണ്ട. എന്റെ ബാഗിലൊന്നും വെക്കണ്ട. ഓക്കെ, ഇനി നമുക്ക് താഴോട്ടൊക്കെ ഇറങ്ങാം അല്ലേ. ഇനിയോ പിന്നെ ഇവിടെ നിൽക്കുമ്പോന്ന് വെച്ചാല് പിന്നെ ഇനിയും കുറേ സമയം ഇവിടെ നിൽക്കുകയാണെങ്കിൽ ജീപ്പിൽ പോകേണ്ടി വരും. പക്ഷെ നമുക്ക് അതിന് താല്പര്യമില്ല. ഇതുപോലെ തന്നെ ഇറങ്ങിപ്പോകാനാണ് സുഖം. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റൊക്കെ ചിലവഴിച്ചിട്ട് താഴോട്ടേക്ക് പോവാണ്. ഇവിടെ ശരിക്കും ഈ വെള്ളത്തിൽ കളിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. എന്ത് തണുപ്പാന്നറിയാം. കയ്യൊന്നും എടുക്കാൻ തോന്നില്ല. എനിക്ക് കുളിക്കാൻ തന്നെ തോന്നുന്നുണ്ട്. ആ വെള്ളച്ചാട്ടൊക്കെ കാണുമ്പോൾ എന്ന് വെച്ചാൽ ഇവിടുന്ന് കുളിച്ചിട്ട് പോയാൽ മതിയായിരുന്നു അല്ലേ. കുറച്ച് നേരത്തെ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഇറങ്ങിയില്ലല്ലോ, തിരിഞ്ഞു കളിച്ചതല്ലേ. കൂട്ടിച്ചാരില്ല. ഇനി വേറെ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടം കാണും, അപ്പോൾ എന്തായാലും ചാടി ഇറങ്ങും. മാതി അവിടുന്ന് കയ്യിൽ മീനിനെ പിടിച്ചിട്ട് അത് കാണിക്കണം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ചെറിയ എന്തോ ഒരു മീൻ അവൻ പിടിച്ചിട്ടുണ്ട് കയ്യിൽ. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റോളം ഇവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. കാരണം ഇനിയിപ്പോൾ ഏകദേശം 1 മണിക്കൂറുണ്ടാവും ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അടിപൊളി സ്ഥലം. പക്ഷെ കുറച്ച് ലേറ്റ് ആയി പോയി. ഇനി വരുമ്പോൾ കുറച്ച് നേരത്തെ തന്നെ വരണം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാം കണ്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി ഭാഗത്തോളം വന്നു. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മൂലയിലും സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്. അവരാണെങ്കിൽ പ്രത്യേകം ഇവിടെ വരുന്ന ആൾക്കാരെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ തൊട്ട് മുന്നേ 2 പേര് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൃത്യമായിട്ട് മുകളിലുള്ളവരെ ഇൻഫോം ചെയ്യുന്നുണ്ട്. 2 പേര് വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ 6 മണി കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇരുട് തുടങ്ങി. ഇപ്പം തന്നെ ചെറുതായിട്ട് ഇരുട് വന്നു. അപ്പോൾ ഇവിടെ ലൈറ്റൊന്നും ഇല്ല നമ്മൾ തിരിച്ചിറങ്ങാൻ വേണ്ടി. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ സ്റ്റെപ്പൊന്നും അല്ലല്ലോ. പിന്നെ ഇതുപോലെ കരിങ്കല്ലൊക്കെ ചവിട്ടിയിട്ട് ഇറങ്ങേണ്ടതുകൊണ്ടെന്ന് വെച്ചാൽ അവർ കുറച്ചും കൂടി കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ലൈറ്റായിട്ട് വരുന്നവർക്ക് മുകളിൽ നിന്ന് ജീപ്പ് സർവീസ് ഉണ്ട് കാർ പാർക്കിങ്ങിലേക്ക്. പക്ഷെ ഞങ്ങൾ അതിന് നിന്നില്ല, ഞങ്ങൾ ഡയറക്റ്റ് നടന്നിറങ്ങുക ചെയ്തത്. അപ്പം പിന്നെ ലൈറ്റായിട്ട് വരുന്നവർക്ക് അവിടെ നിന്ന് ജീപ്പ് കയറിയിട്ട് പാർക്കിങ്ങിലേക്ക് വരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, നമ്മളിത് താഴെ എത്തി. ഇവിടെ എൻട്രൻസിലെത്തി ഇവിടെ ഇരിക്കുകയാണ്. മാച്ചു ആകെ തളർന്നു പോയി അല്ലേ. പക്ഷെ വെള്ളം വാങ്ങിയില്ല. വെള്ളം വാങ്ങിച്ച് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ലെവലാവില്ലേ. പക്ഷെ സംഭവം ഒന്നുണ്ട്, വാട്ടർഫോൾ അടിപൊളിയാണല്ലേ. കിളിയുണ്ട്. ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇവൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോഴേക്കും പറന്നുപോയി.
എന്തെങ്കിലും എക്സ്പീരിയൻസ്? അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പക്ഷെ നമ്മൾ സ്വിം ചെയ്യാനായിട്ട് വരാം. നമ്മളിന്ന് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല. എന്തായാലും നെക്സ്റ്റ് ടൈം ഒന്നുകൂടി വരണമെന്നുണ്ട്. പക്ഷേ ഇവിടെ ഇനി 1 മാസം കൂടി വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീന്താമെന്ന് ഇവർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് ബൈക്ക് റൈഡാണ് ഇന്ന് നടന്നത്. അത് നേരത്തെ പറയേണ്ടതായിരുന്നു, മറന്നുപോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം കൂപം എന്ന് പറയുന്ന സ്ഥലത്ത് എത്താനായി. അപ്പം മാച്ചുവിന് എല്ലാവർക്കും ചായ കുടിക്കാത്തതുകൊണ്ട് വല്ലാത്തൊരു അസ്വസ്ഥത, അതുകൊണ്ട് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. മാച്ച് കഴിക്കുന്നുണ്ടോ? ആകെ ഒരു ഉണ്ടക്കൈ, അത് മാത്രമേ അവന് കൊണ്ടു. ഞാനിപ്പോൾ ഇതാണ് നല്ല ചിക്കൻ കപ്പ. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനാബിൾ ചെയ്യുക. അപ്പം വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു.